ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ഗുരുഭ്യോ നമ ശ്രീ മഹാദേവിയേ നമ ശ്രീ കിരാതരൂപായ നമ ഞാൻ കെ പി ശൈലജ മാത്തൂർമന ഇന്ന് ശ്രീമദ് ദേവി ഭാഗവതം 5-ാം സ്കന്ധം 23-ാം അധ്യായമാണ് പാരായണം ചെയ്യുന്നത്. കൗശികി പ്രത്യക്ഷം എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. വ്യാസൻ ശത്രുപീഡിതരാം ദേവന്മാരേവം വാഴ്ത്തി നിൽക്കവേ സ്വശരീരത്തിൽ നിന്നന്യം രൂപമുണ്ടാക്കിനാൾ ശിവ ദേവി ശരീരകോശത്തിൽ നിന്നുമുണ്ടാകയാൽ അവൾ സമസ്തലോകങ്ങളിലും കൗശികീതി പ്രസിദ്ധയായി. പാർവതീദേഹ സംഭിന്നയായി പിറന്നുള്ളൊരംബിക കാളികാഖ്യയുമായി തീർന്നാൾ നിറം ശ്യാമാഭമാകയാൽ ദൈത്യർക്കുൾക്കിടിലം നൽകും മഷീവർണമെഴുന്നവൾ സർവാഭീഷ്ടതയാം കാളരാത്രി എന്നും പ്രകീർത്തിത. അംബികാദേവി തന്നാദ്യരൂപം സർവമനോഹരം രാജിച്ചു ലാവണ്യപൂർണം സർവാഭരണഭൂഷിതം. അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ ഭദ്രനാരായണ നാരായണ. പുഞ്ചിരിച്ചും കൊണ്ടു ചെന്നാൾ സുരരോടേവമംബിക പേടികൂടാതിരുന്നാലും ചെയ്വൻ ഞാൻ ശത്രുനിഗ്രഹം. നിങ്ങൾ തൻ കാര്യമെമ്മട്ടും സാധിപ്പിപ്പൻ രണത്തിൽ ഞാൻ നിശുംഭാദികളെ കൊന്നു നിങ്ങൾക്കും നിങ്ങൾക്കു സുഖമേകുവൻ എന്നോതിയ ദേവി സിംഹാരൂഢയായി മദവിഹ്വല പാർശ്വത്തിൽ കാളിയോടൊത്തു ചെന്നാൾ ശത്രുപുരിക്കുടൻ. അവിടെ ചെന്നുപവനം തന്നിൽ കാളികയൊത്തവൾ ഇരുന്നാലാപിച്ചിതൊരു ഗാനം മോഹനമോഹനം. കളകോമളമപ്പാട്ടാൽ പശുപക്ഷി മൃഗാദികൾ മോഹിച്ചു മോദം പ്രാപിച്ചു സുരരാകാശവീഥിയിൽ. അന്നേരം ശുംഭഭൃത്യന്മാർ ചണ്ഡമുണ്ടാഖ്യർദാനവർ യദൃച്ഛയാ വന്നണഞ്ഞാർ ലീലയാടി നടക്കവേ കണ്ടാർ പാടിരസിക്കുന്നൊരദിവ്യമധുരാകൃതി കണ്ടാരംബിക തൻ മുമ്പിൽ കാളിയേയുമിരിപ്പതായി. അദിവ്യരൂപയെ കണ്ടു വിസ്മയം പൂണ്ടുദാനവർ തരസാശുംഭനികടം പ്രാപിച്ചാർ നൃപസത്തമാ. ദേവിയുടെ ശരീരകോശത്തിൽ നിന്ന് വേറൊരു ദേവി ഉണ്ടായി. ഇതാണ് കൗശികി. കോശത്തിൽ നിന്നുണ്ടായത് കൊണ്ട് കൗശികി. എന്നിട്ടോ ആ ദേവിയുടെ പിന്നെ ദേഹത്തിൽ നിന്ന് വേറൊരു ദേവി ഉണ്ടായി, കറുത്തിട്ടാ കാളിക. അപ്പോൾ ആദ്യം ഉണ്ടായ ദേവി അതിസുന്ദരിയാണ്. അപ്പോൾ നമുക്ക് ആ ദേവി ഇങ്ങനെ അവിടെ ഇരുന്ന് പാട്ട് പാടുകയാണ് കാളികയും കൂടിയിട്ട്. ആ അപ്പോൾ ആ സമയത്ത് ശുംഭൻ്റെ ഭൃത്യന്മാരായിട്ടുള്ള ചണ്ഡനും മുണ്ടനും അതിങ്ങനെ നടക്കുമ്പോൾ ഈ ദേവിമാരിരുന്ന് പാടണത് കണ്ടു. എന്തൊരു സുന്ദരിയാണേ. എന്നിട്ട് ശുംഭൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, സിംഹാസനസ്ഥനായി രാജധാനിയിൽ ദൈത്യരാജനെ കണ്ടു കുമ്പിട്ടു തൊഴുതു ചെന്നാർ മധുരമിങ്ങനെ. രാജൻ തുഷാരാദ്രിയിൽ നിന്നൊരു കാമകളേബര വന്നിരിക്കുന്നു സിംഹസ്ഥയായി ലക്ഷണയുക്തയായി. ഭൂപിംഗലോ ദേവലോകത്തിലോ ഗന്ധർവനാട്ടിലോ കണ്ടില്ല കേട്ടില്ല ഞങ്ങൾ ഈ മട്ടുള്ളൊരു കന്യയെ. ഹിമാലയത്തിൽ നിന്നൊരു സുന്ദരി വന്നിട്ടുണ്ട്, സിംഹത്തിൻ്റെ പുറത്തായിരിക്കണേ. ഇത്ര ഒരു സുന്ദരിയെ ഭൂമിയിലോ ദേവലോകത്തിലോ ഗന്ധർവന്മാരുടെ നാട്ടിലോ കണ്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അത്ര സുന്ദരിയാ. അവൾ പാടുന്നൊരപ്പാട്ടോ സർവലോകമനോഹരം ഗാനമാധുരിയാൽ
സ്തബ്ധം നിൽപ്പൂ തത്ര മൃഗങ്ങളും ആരുവാനിവൾ തന്നച്ഛൻ എന്തിനിങ്ങോട്ടുപോന്നതും അറിഞ്ഞു കൂട്ടിപ്പോന്നാലും നിണക്കുചിതനയാണവൾ. അപ്പം അവർക്ക് യജമാന സ്നേഹം, എന്തു സുന്ദരിയാണേ, ആരാ അവളുടെ അച്ഛൻ നിശ്ചല്യ, അങ്ങേക്ക് ഏറ്റവും യോജിച്ച സ്ത്രീയാണ്, കൊണ്ടുവന്നോളൂ പോയിട്ട്. ആ മൈക്കണ്ണിയെ നീ കൊണ്ടുവന്നു വേൾക്കുക ഭൂപതേ, പ്രപഞ്ചത്തിലൊരിടത്തും ഈ മട്ടിലൊരു സുന്ദരി, നിലിംബർ തൻ ശ്രേഷ്ഠരത്നമെല്ലാം നീ കൈക്കലാക്കിയോൻ, എന്തുകൊണ്ടീവരാരോഹയെയും കയ്യാണ്ടിടാത്തു നീ. ദേവന്മാരുടെ എല്ലാ കേമത്തുള്ള സാധനങ്ങളൊക്കെ, ശ്രേഷ്ഠരത്നങ്ങളൊക്കെ നീ കൊണ്ടുവന്നില്ലേ, ഈ സുന്ദരിയും കൊണ്ടുവരൂ. ഇന്ദ്രൻ്റെ ഐരാവതവും ശ്രീമത്താം പാരിജാതവും മുഖമേഴുള്ള ഹയവും ബലത്താൽ കൊണ്ടുവന്നു നീ, ബലത്താൽ താൻ കൈക്കലാക്കി ദിവ്യം രത്നവരോജ്വലം അരയന്നധ്വജം ചേർന്ന വേദസ്സിൻ്റെ വിമാനവും. കുബേരനിധിയാം പത്മം കൊണ്ടുവന്നു ബലാൽ ഭവാൻ, വരുണൻ തൻ്റെ വെൺകൊറ്റക്കുടയും കൊണ്ടുവന്നു നീ, നിശുംഭനാം നിൻ ഭ്രാതാവു വരുണൻ തൻ്റെ പാശവും, പോരിൽ തോൽപ്പിച്ചു കൊണ്ടെന്നുവല്ലോ ദാനവഭൂപതേ, പേടിച്ചങ്ങേക്കു തന്നില്ലേ പല രത്നഗണത്തെയും, എന്നും വാടാത്തൊരത്താരിന്മാലയെയും പയോനിധി. അന്തകൻ തൻ ഭീകരമാം ദണ്ടും വേലും മഹീപതേ, തട്ടിപ്പറിച്ചു നീ മറ്റെന്തിനി വർണ്ണിച്ചിടേണ്ടതായി, പാലാഴി പെറ്റൊരക്കാമധേനുകൊണ്ടിങ്ങു നിൽപ്പതായി, നിൻ ചാരത്തല്ലയോ ഭൂപ. മേനകാദ്യപ്സരസുകൾ ഏവം നിണക്കധീനം തൻ രത്നഭൂതം സമസ്തവും, ഈ ചാരുകന്യാരത്നത്തെ മാത്രം കൈവെടിയാവതോ, നിന്നധീനങ്ങളാം സർവശ്രേഷ്ഠരത്നങ്ങളും നൃവ, അവളാൽ രത്നഭൂതങ്ങളായി ഭവിക്കും അസംശയം. ഇത്രയ്ക്കരുമയായി മുപ്പാരിലുമില്ലന്യഭൂപതേ, അതിനാൽ അസുന്ദരിയെ കൊണ്ടുവന്നാശു വേൾക്കനി. വ്യാസൻ ഇത് മധുരോദാരമച്ചൊന്നതെല്ലാം കേട്ടാശരാധിപൻ പ്രസന്നനായി മുമ്പിൽ നിൽക്കും സുഗ്രീവൻ തന്നോടോതിനാൻ. സുഗ്രീവ ദൂതനായി നീ പോയി കാര്യം നേടൂ സമർത്ഥനായി, അകൃശോദരി ഇങ്ങോട്ടു പോരും വിധമുരയ്ക്കണം, ചാർവാങ്കിമാരോടു സാമം ദാനമീ രണ്ടുപായവും പ്രയോഗിക്കാമെന്നുരപ്പു ശൃംഗാരരസകോവിദർ. രസാഭാസം വരും ഭേദം പ്രയോഗിക്കുകിലവിധം, ദണ്ഡം രസത്തെ വഞ്ചിക്കും തെറ്റാണീ രണ്ടുമാകയാൽ, സാമദാനങ്ങൾ ഉൾച്ചേർന്ന മൃദുനർമോക്തി കേൾക്കുകിൽ കാമാർത്ഥയായി വശത്താവുമേതു കാമിനിയും ധ്രുവം. വ്യാസൻ സമർത്ഥമായി ശുംഭനേവം ചൊന്നൊരാപ്രിയ ഭാഷണം കേട്ടു സുഗ്രീവനുടനെ ചെന്നാനംബികയുള്ളിടം, കണ്ടാനവൻ സുമുഖിയാം സിംഹവാഹിനി ദേവിയെ കുമ്പിട്ടു ചൊന്നാനീവണ്ണം, മധുരസ്ഫുടമാംവിധം വരോരു നിർജരാരാതി ശൂരൻ സർവാംഗസുന്ദരൻ, ജയിപ്പൂ ശുംഭനാം ഭൂവൻ ത്രൈലോക്യത്തെ ജയിച്ചവൻ, നിൻരൂപലാവണ്യമോദി കേട്ടു നീറുന്നൊരുള്ളുമായി, ആ മഹാത്മാവെന്നെ നിന്റെ സമീപം ചൊല്ലിവിട്ടതാം, നിന്നിൽ പ്രേമാദരത്തോടും ആ ദൈത്യകുലനായകൻ പറഞ്ഞയച്ച സന്ദേശം കേട്ടുകൊള്ളുക സുന്ദരി, മൂലോകാധിപനാണീ ഞാൻ ദേവന്മാരെ ജയിച്ചവൻ, ഭുജിപ്പൂ യജ്ഞഭാഗങ്ങൾ ഇവിടെ താനിരുന്നു ഞാൻ, നല്ലതെല്ലാം ഞാൻ കവർന്നു
വിണ്ണകം രത്നശൂന്യമായി ദേവന്മാർ തൻ പക്കലുള്ള രത്നമെല്ലാം എടുത്തു ഞാൻ മൂലോകത്തിലുമുള്ളെല്ലാ രത്നത്തെയും ഭുജിപ്പു ഞാൻ സുരരും ദൈത്യരും അർത്യന്മാരുമെൻ വശവർത്തികൾ എൻ കർണരന്ധ്രം വഴി നിൻ ഗുണമെൻ ഹൃദയാന്തരം പ്രവേശിച്ചെന്നെ നിന്ദാസനാക്കി ഞാൻ ചെയ്വതെന്തിനി നിൻ കിങ്കരൻ ഞാൻ ആജ്ഞാപിച്ചാലും ആയതു ചെയ്യുവൻ അലർബാണത്തിൽ നിന്നെന്നെ കാത്താലും കരപോരു നീ സ്വീകരിച്ചാലും ഇക്കാമാർത്തനാം നിന്ദാസനെ പ്രിയേ ഭുജിച്ചാലും ശ്രേഷ്ഠഭോഗം മൂലോകാധിപയായി നീ നിന്നാജ്ഞകൾ നടത്താം ഞാൻ മൃത്യുപര്യന്തമോമലേ ദേവാസുരനരന്മാർക്കും അവധ്യൻ ഞാൻ വരാനനെ സദാ സൗഭാഗ്യവതിയായിരുന്നാലും വരാങ്കനെ ക്രീഡിച്ചാലും നിനക്കിഷ്ടപ്പെട്ടതിക്കേതിലും ശുഭേ ചുംഭൻ്റെ ഈ വാക്കു നന്നായോർത്തു നീ മദമന്ധരെ പ്രേമം താൻ മൊഴിയും മട്ടിൽ തേനുതിർക്കുക ഭാമിനി ശുംഭനോട് അതുപോയി ഞാനങ്ങുണർത്താം ചടുലേക്ഷണേ വ്യാസൻ ആദൂതവചനം കേട്ടു മിടുക്കാണ്ടൊരു പുഞ്ചിരി തൂകിക്കൊണ്ടോതി മധുരം ദേവി ദേവാർത്ഥ സാധിക ശ്രീദേവി നിശുംഭനെയുമറിയാമോ കേഴും ശുംഭനെയുമേ സർവദേവ വിജേതാവായി വൈരിമണ്ഡലകാലനായി സർവസൗഭാഗ്യഭോക്താവായി സർവസദ്ഗുണരാശിയായി ദാതാവായി ശൂരനായി പുഷ്പബാണസന്നിഭകായനായി നാലെട്ടു ലക്ഷണവുമാണ്ടമർത്യർക്കും അവധ്യനായി വർത്തിപ്പൂ ശുംഭനെന്നായി കേട്ടണഞ്ഞേനൊന്നു കാണുവാൻ രത്നം സ്വർണത്തോടു ചേരും സ്വകാന്തിയെ വളർത്തുവാൻ എങ്ങു നിന്നോ പോന്നു ഞാനെൻ പതിയെ കണ്ടുകിട്ടുവാൻ കണ്ടേൻ വിണ്ണോരേവരെയും മാന്യരാം മർത്യരെ തഥാ ഗന്ധർവരാക്ഷസരെയും അഴകുറ്റോരെയൊക്കെയും ഏവരും ശുംഭനെ പേടിച്ച രണ്ടു വിറകൊൾകയാം തദ്ഗുണങ്ങളെ ഞാനങ്ങു കേട്ടുപോന്നേൻ ദിദൃക്ഷയാൽ ഹേദൂത നീ മടങ്ങിപ്പോയി ബലവാൻ ശുംഭനോടുടൻ രഹസ്യമായി കഥിച്ചാലും ഞാനിങ്ങനെയുരച്ചതായി ശക്തന്മാരിൽ ശക്തൻ അന്യാദൃശ സൗന്ദര്യമാണ്ടവൻ ശൂരൻ സദ്ഗുണവാൻ ദാനി സർവവിദ്യാവിശാരദൻ ദേവജേതാവ് ചതുരനുഗ്രൻ സ്വകുലഭൂഷണൻ നല്ലതെല്ലാം ഭുജിക്കുന്നോൻ സ്വതന്ത്രൻ നീ ബലോദ്ധതൻ ഞാനോ പതിയയിച്ചിപ്പോൾ യോഗ്യയത്രേ നിനക്കു ഞാൻ സ്വേച്ഛയാ നിൻ പുരിയിൽ ഞാൻ വന്നിരിക്കുന്നു ഭൂപതേ വിശേഷവിധിയുണ്ടൽപ്പം എൻ വിവാഹത്തിനോതുവാൻ ബാല്യത്തിലെന്തേ എന്തോ വ്രതമെന്നെടുത്തേൻ ഓർത്തിടാതെ ഞാൻ സഖിമാരൊത്ത് ആരുമില്ലാത്തിടത്തിൽ പോയി കളിക്കവേ സ്വശക്തിയിൽ തെല്ലുദർപ്പം പൂണ്ടൻ തോഴികൾ കേൾക്കവേ ചൊന്നേൻ എൻ തുല്യബലനായി എന്നെ പോരിൽ ജയിക്കുവോൻ ആരാകിലും വരിപ്പൻ ഞാൻ ബലാബല പരീക്ഷയിൽ തോഴിമാരിതു കേട്ടപ്പോൾ അത്ഭുതത്താൽ ചിരിച്ചുപോയി ക്രൂരമീ വ്രതമെന്തി നിന്നിവൾ കൈക്കൊണ്ടതത്ഭുതം അതിനാൽ ഇത്രയുണ്ടെൻ്റെ ബലമെന്നതറിഞ്ഞു നീ പോരിലെന്നെ ജയിച്ച് ആത്മഹിതം തേടുക മന്നവ നീയോ നിന്നനുജൻ താനോ വന്നു നേരിട്ടു സാമ്പ്രതം പോരിലെന്നെ കീഴടക്കി വേട്ടുകൊള്ളുക സുന്ദര ശ്രീമഹാദേവിയെ നമ ശ്രീമദ്ദേവി ഭാഗവതം അഞ്ചാം സ്കന്ധം കൗശികി പ്രത്യക്ഷം എന്ന 23-ാം അധ്യായം സമാപ്തം സർവത്ര ദേവീ നാമസങ്കീർത്തനം ശ്രീ മഹാദേവി നമ അപ്പോൾ ശുംഭൻ്റെ ദൂതൻ വന്നപ്പോൾ
പറഞ്ഞു, ഞങ്ങളുടെ യജമാനനെ വിവാഹം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞു. നിനക്ക് ചേർന്നത് അയാളാണ്, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവി എന്തു പറഞ്ഞു? ഞാൻ വളരെ കേട്ടിട്ടുണ്ട് നിങ്ങളുടെ യജമാനൻ്റെ ആ കേമത്തങ്ങളൊക്കെ. എനിക്കും ഒരു ഭർത്താവിനെ വേണം. ഭർത്താവിനെ തിരഞ്ഞിട്ട് ഞാൻ ദേവന്മാരുടെയും യക്ഷന്മാരുടെയും ഗന്ധർവന്മാരുടെയും മനുഷ്യരുടെയൊക്കെ രാജ്യത്തു കൂടെയൊക്കെ പോകുന്നു, കിട്ടിയില്ല. ഇപ്പം നിങ്ങളുടെ യജമാനെ പറ്റി കേട്ടു, ഒരു കാര്യമുണ്ട്, പക്ഷേ ചെന്ന് പറയൂ അദ്ദേഹത്തിനോട്. ഞാൻ കുട്ടിക്കാലത്ത് എന്തോ കളിക്കുമ്പോഴാണ് എന്നാലും ഒരു സത്യം ചെയ്തു, എന്താണ് എന്നെ യുദ്ധത്തിൽ ജയിക്കണം, അങ്ങനത്തെ ആളെ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന്. അതുകൊണ്ട് വന്നിട്ട് എന്നോട് യുദ്ധം ചെയ്തോട്ടെ, ജയിച്ചാൽ ഞാൻ വിവാഹം കഴിക്കാം, ശുംഭനെയോ നിശുംഭനെയോ ആരെച്ചാൽ വിവാഹം കഴിക്കാം, ഇത് ചെന്ന് പറയൂ എന്ന് പറഞ്ഞു. ശ്രീ മഹാദേവ്യേ നമഃ.